ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോണത് നമ്മുടെ വീട്ടിൽ വന്ന ഒരു ബുൾബുൾ കിളിയുടെ കുഞ്ഞുങ്ങളെയാണ് കാണിക്കാൻ പോണത്. അപ്പോൾ ഇതാണ് നമ്മുടെ കിളി. നമ്മൾ കുഞ്ഞുങ്ങളൊരു ചെറിയൊരു കൂടിലോട്ടാക്കിയിട്ടുണ്ട്, പൂച്ചകളൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി. കണ്ടിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, അമ്മക്കിളി വന്നിട്ട് തന്നെ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളായിട്ടൊക്കെ ഇണങ്ങിയാറും കുഴപ്പമില്ല, നമ്മൾ അടുത്തോട്ട് ആയാലൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ റൂമിലോട്ട് വെച്ചപ്പോഴും നമ്മുടെ റൂമിൻ്റെ അകത്തോട്ടൊക്കെ കയറിയിട്ട് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മായിട്ട് നല്ലോണം ഇണങ്ങിയതാണ്, കുഞ്ഞുങ്ങളായാലും നല്ലോണം ഇണങ്ങിയതാണ്. പക്ഷെ എന്നാലും നമ്മ ലാസ്റ്റ് ആകുമ്പോൾ നമ്മ തുറന്നിടുന്നുണ്ട്. തുറന്നിട്ടപ്പോൾ ചെറിയ സങ്കടം ഉണ്ടായി. പക്ഷെ എന്നാലും അമ്മക്കിളി ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ചെറിയ സങ്കടം തോന്നിയിട്ട് ഞങ്ങൾ തുറന്നിട്ടാണ്. അപ്പം ഇത് പഴമാണ് കൊടുക്കാറ് കുഞ്ഞുങ്ങൾക്ക്. പിന്നെ അങ്ങ് ചോറെല്ലാം വെക്കുമ്പോൾ ചോറും കൊണ്ട് കൊടുക്കും. പിന്നെ പഴമാണ് മെയിനായിട്ട് കൊടുക്കാറ്. പിന്നെ വേപ്പിലയുടെ ഒരു കുരുണ്ട്, ആ കുരുവും പിന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുണ്ട്. ഇന്ന് നമുക്ക് നമ്മുടെ അമ്മക്കിളി കുഞ്ഞുങ്ങൾക്ക് ഫുഡ് വെക്കണത് കാണാം.